ചാനലാണ്. ഞാൻ ആദ്യമായിട്ട് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. അപ്പം എനിക്ക് ഓരോ കാര്യങ്ങളും അറിയാത്തതുകൊണ്ട് ഞാൻ മറ്റുള്ളവരിൽ നിന്നൊക്കെ ചോദിച്ചും യൂട്യൂബിൽ വീഡിയോസ് ഒക്കെ കണ്ടിട്ടാണ് ഓരോന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ. അപ്പം ഞാൻ ആദ്യമായിട്ട് നോക്കിയത് തന്നെ എനിക്ക് ഈ വോയിസ് കൊടുക്കുമ്പോഴുള്ള ഭയങ്കരമായിട്ടുള്ള ചീവീടിന്റെ സൗണ്ട്, ഭയങ്കര നോയ്സ്, ഡിസ്റ്റർബൻസ്, ഇതൊക്കെ എങ്ങനെ ഒഴിവാക്കാമെന്ന് നോക്കിയപ്പോഴേക്കും ഞാൻ കണ്ടുപിടിച്ചൊരു ആപ്പാണ്. അത് ജസ്റ്റ് ഞാനിവിടെ ഒന്ന് ഷെയർ ചെയ്യാം. ഈ ആപ്പിന്റെ പേര് നെക്സസ് ഓഡിയോ എഡിറ്റർ എന്നാണ്. ചെയ്ത് കഴിയുമ്പം ഓപ്പൺ എന്ന് പറഞ്ഞൊരു ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഫയൽ മാനേജറിൽ നിന്ന് നമ്മുടെ ഓഡിയോ, നമ്മൾ ഓൾറെഡി റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓഡിയോ നമുക്ക് അതിൽ നിന്നൊക്കെ എടുക്കാൻ പറ്റും. ആ ഓഡിയോ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഏത് ഇപ്പോൾ ആ ഓഡിയോയിൽ നമ്മൾ നോയ്സ് റിഡക്ഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ആ ഓഡിയോ ഓപ്പൺ ചെയ്ത് ആ മേളിൽ കാണുന്ന 3 ആ ഡോട്ട് ഉണ്ടല്ലോ, ആ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും ഒരു ടൂൾസ് വരും. ആ ടൂൾസിൽ ഒരു ടൂൾസ് ബാർ വരും. അതിൽ എഫക്റ്റ് എന്ന് പറയുന്ന ഒരു ടൂളുണ്ട്. ആ എഫക്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് 2 കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഒന്ന് നോയ്സ് റിഡക്ഷനും ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ വോയിസ് ക്ലിയർ ചെയ്യാനും പറ്റും.